യു വെൽക്കം ടു ഹരിയത് റംദാൻ സ്പോൺസർഡ് ബൈ ബോൺ വോയേജ്. ഞാൻ നിങ്ങളോടൊപ്പം ഇന്ന് ഡോക്ടർ അസ്മിൻ, ഞാൻ അഗ്സിൻ അബ്ദുൽ അസീസ്. ഇന്ന് പരിശുദ്ധ റംദാൻ മാസം തുടങ്ങിയിട്ട് 25 ദിവസങ്ങൾ കംപ്ലീറ്റ് ആവുകയാണ്. യെസ്, നമ്മുടെ ലാസ്റ്റ് 10 നൈറ്റ്സ് അപ്രോച്ച് ആയില്ലേ, എത്ര പെട്ടെന്നാണ് ലാസ്റ്റ് 10 നൈറ്റ്സ് ആയത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ റംദാൻ തീരുന്നു. അതെ, ഖിയാമനിലെ രാവുകളാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് പറയുമ്പോൾ ഇത്താക്ക് അതിന് ഓർമ്മ വരുന്നുണ്ടോ പറയാനേ? റിലേറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് ഹദീസ് പറയാം. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും ലൈലത്തുൽ ഖദറിനെ പറ്റി അറിയിക്കാനായിട്ട് പുറത്തേക്ക് വരാൻ നിൽക്കുകയായിരുന്നു. ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നത് ഉമർ ബിൻ അൽ സിയാദിയെ പറ്റിയാണ്. അപ്പോൾ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദർ രാവിനെ കുറിച്ച് പറയാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നതിൻ്റെ സമയത്ത് രണ്ടു പേര് അവിടെ തല്ലുകൂടുകയായിരുന്നു. ഇത് കണ്ടു ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ലൈലത്തുൽ ഖദർ രാവ് ഏതാണ് എന്നുള്ളത് മറന്നുപോയി. അങ്ങനെ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ചിലപ്പോൾ നമ്മുടെ നന്മയ്ക്കായിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വതആല നബീനെ അത് മറപ്പിച്ചത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് ആകെ ഓർമ്മയുള്ളത് ലൈലത്തുൽ ഖദർ രാവ് വീഴുന്നത് 25th അല്ലെങ്കിൽ 27th അല്ലെങ്കിൽ 29th രാവിനായിരിക്കും എന്നാണ്. യെസ്, അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഒരു നൈറ്റ് ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. ഏതൊരു രാത്രിയും നമുക്കറിയില്ല. ലാസ്റ്റ് 10 നൈറ്റ്സ് വേണം. എന്താ ഏറ്റവും കൂടുതൽ പയസായ ആൾക്കാർ ലൈലത്തുൽ ഖദർ അതിന്റെ ബെനിഫിറ്റ് പള്ളി തന്നെ ആയിരിക്കും. യെസ്, ലൈലത്തുൽ ഖദർ അവർക്ക് കാരണം എന്താ പറയാ, നമുക്കൊരു ചാൻസ് എടുക്കാൻ പറ്റില്ലല്ലോ, കാരണം വർഷത്തിൽ ഒരിക്കേ വരുള്ളൂ. അപ്പൊ ലാസ്റ്റ് ജസ്റ്റ് 10 ഡേയ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഒരു ദിവസം നമുക്ക് കിട്ടട്ടെ. അപ്പൊ ഇന്ന് ഒരു ലൈലത്തുൽ ഖദർ രാവാണ്. എല്ലാരും ദുഃഖകളും തോൽ മുഴങ്ങുക. നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ, പ്രോഗ്രാമിലേക്ക് മോളുടെ പേരെന്താ? ഫാത്തിമയാണോ? അതിന്റെ ഫാദർ ആണ്. ഷൗക്കത്ത് എവിടെയാ വർക്ക് ചെയ്യുന്നത്? എവിടെ എവിടെ അലൈനെ പള്ളികളിലൊക്കെ ക്യാമലയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ? രാത്രി നിസ്കാരം ഒക്കെ വെച്ചിട്ടുണ്ടോ? ഇല്ല ഇല്ല. ദുബായിൽ മിക്ക പോകുന്നുണ്ടോ നിസ്കാരത്തിന്? നാളെ രാവിലെ, നാളെ ഞങ്ങൾ നാട്ടിൽ പോവാണ്. മറ്റന്നാള് നാട്ടിൽ, നാളെ രാവിലെ നാട്ടിൽ പോവാണെന്ന്. ഓക്കെ, ഇക്ക ഹാപ്പി ഹോളിഡേ, സേഫ് ജേർണി ആവട്ടെ ട്ടോ. ഓക്കെ, താങ്ക് യു. ഓക്കെ ഇക്ക, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. ഓക്കെ ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ് ഷൗക്കത്ത് ക, ഖുറാനില് എത്ര തവണയാണ് നമസ്കാരത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്? യെസ്, നമസ്കാരത്തിന്റെ മൂല്യത്തെ പറ്റി എത്ര തവണയാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്? ഞാൻ ഓപ്ഷൻസ് തരട്ടെ. ഓപ്ഷൻസ് തരാം. 500 തവണയാണോ, 700 തവണയാണോ, 1000 തവണയാണോ? 1000 തവണയാണോ, 500 തവണയാണോ, 700 തവണയാണോ? 700 ആണോ, 500 ആണോ, 1000 ആണോ? ബുഷ്റാത്താനോട് ചോദിച്ചു നോക്കൂ. 700. 700. വെറുതെയല്ല മോളെല്ലാം ആൻസേഴ്സ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. സൂറത്തുൽ ബക്രയിൽ എത്ര ആയത്തുകളാണ് ഉള്ളത്? എന്ത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. സൂറത്തുൽ ബക്രയിൽ എത്ര ആയത്തുകളാണ് ഉള്ളതെന്ന്? പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ നാട്ടിൽ പോകാനുള്ളത്? സോറി, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? ഞങ്ങളൊരു പിക്ചർ ഇടും, ആ ടിവിയിലേക്ക് നോക്കുക, ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്യാന്നുള്ളത്. ഞങ്ങൾ ക്ലൂ തരാം, ഫോണിലും ശ്രദ്ധിക്കുക. ഒരു ഈസി പിക്ചർ പിക്ചർ ആയിരിക്കും ഇക്കാക്ക് ഇടുക. അത് ഐഡന്റിഫൈ ചെയ്തിട്ട് എന്താണെന്ന് പറഞ്ഞു തരണം. പിക്ചർ വരട്ടെ. പിക്ചർ എവിടെ പോയി? പിക്ചർ വരും. ഇപ്പൊ ഷൗക്കത്ത് ക, പെരുന്നാൾ എന്താ പരിപാടി?
ഒന്നും തീരുമാനിച്ചില്ല. എവിടെയെങ്കിലും പോണെന്നൊന്നും തീരുമാനിച്ചില്ല. നാട്ടിൽ എവിടെയായിരുന്നു? മറന്നുപോയി. എന്ത് പറ്റി ഇന്ന് മോള് സംസാരിക്കാതിരുന്നേ? മോള് ടിവിയിലേക്ക് നോക്കി ശ്രദ്ധിച്ചിരിക്കുവല്ലേ ആള്. അപ്പൊ മോളോട് അങ്ങോട്ട് ചോദിച്ചോ, നാട്ടിൽ നിന്ന് വന്നിട്ട് ബാഗ് വന്ന് കളക്ട് ചെയ്താ മതിയോന്ന്. ഓക്കെ. അന്ന് ഷൗക്കത്ത് ഞങ്ങൾ തേർഡ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ, പിക്ചറിനുമാരായിട്ട്. തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്, മക്ക വിട്ട് മദീനയിൽ എത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി താമസിച്ചത് ആരുടെ വീട്ടിലായിരുന്നു? മക്ക വിട്ട് മദീനയിൽ ചെന്നിട്ട് താമസിച്ചത്. ഓപ്ഷൻസ് ഒരു തേർഡ് ക്വസ്റ്റ്യൻ അല്ലേ, എന്താ കൊടുക്ക? ഓക്കേ ഓക്കേ. ഓപ്ഷൻസ് കൊടുത്തോ, നമ്മൾ കൊടുക്കാറുണ്ടല്ലോ തേർഡ് ക്വസ്റ്റ്യൻ. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബു അയ്യൂബ് അൻസാരി, അലി ഇബ്നു അബീ താലിബ്. എന്താണ് ഏതാ? അബു അയ്യൂബ് അൻസാരിയാണ് പറഞ്ഞ. മദ്രസയിലെ ചെറുപ്പത്തിലെ വെട്ടിപ്പം എടുക്കണായിരുന്നു തോന്നുന്നു അല്ലേ? അന്ന് മോളെ ഹെൽപ്പ് ചെയ്തതായിരുന്നു. അതെ, മോളാണ് ആദ്യം സമ്മാനവും മേടിച്ചത്. ഷൗക്കത്ത് നാട്ടിൽ പോയാലും പ്രോഗ്രാം കാണാൻ പറ്റും. ഞങ്ങളെ ചാനൽ ലൈവ് ആയിട്ടുണ്ട്. ഞങ്ങൾ NTV സൈറ്റിൽ പോവാണെങ്കിൽ ലൈവ് ആയിട്ട് ചാനൽ കിട്ടും. അപ്പൊ നാട്ടിൽ നിന്ന് ട്രൈ ചെയ്തോളൂ സ്കൈപ്പിൽ കൂടെ. നാട്ടിലുള്ള എല്ലാവർക്കും ഞങ്ങള് സലാം പറയണേ. നമ്മളിപ്പോ വെച്ചത് നമ്മുടെ ഫാത്തിമ സനയുടെ ഫാദർ ആയ ഫാത്തിമയുടെ വാപ്പയെ ഷൗക്കത്തൊക്കെ ആയിരുന്നു. നാളെ നാട്ടിൽ പോകാൻ പോവാണ്. മോളെ പോലെ തന്നെയാണ് ഫാദർ. മൂന്ന് തന്നെ കറക്റ്റ് നൽകി ഇക്ക വിൻ റൗണി കിട്ടുക. ബോൺ വോയേജിന് അടിപൊളി ട്രാവൽ ബാഗ് ആണ്. കൂടാതെ SMS കോൺടെസ്റ്റ് ഉണ്ട് ഞങ്ങൾക്ക്. അതായത് മറക്കണ്ട, SMS കോൺടെസ്റ്റിൽ ഡെയിലി ഞങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. ഞങ്ങൾ ഇന്നലെ SMS ചോദ്യം ഇതായിരുന്നു, കിബില മസ്ജിദ് അക്സയിൽ നിന്ന് കാബിലേക്ക് മാറ്റിയതിനെ കുറിച്ച് പറയുന്നത് ഏത് സൂറത്തിലാണെന്നായിരുന്നു? സൂറത്തുൽ ബക്രയാണ്. ഒത്തിരി പേര് കറക്റ്റ് ആൻസേഴ്സ് ഞങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. ബട്ട് പ്രോഗ്രാമിന്റെ എൻഡിലോ നടക്കലായിട്ട് ഞങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. അപ്പൊ പ്രോഗ്രാം കണ്ടിരിക്കണം ഞങ്ങൾ അതിന് വേണ്ടി. ഇന്നത്തെ SMS ക്വസ്റ്റ്യൻ ചോദിക്കാം, വളരെ ഈസിയ ക്വസ്റ്റ്യൻ. ഇപ്പൊ ലീലത്തുൽ ഖദറാണല്ലോ, അതിനുള്ള റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചു. ഓക്കെ, ലീലത്തുൽ ഖദറാവ് 1000 രാത്രികളേക്കാൾ നല്ല ഗുണമുള്ള രാത്രിയാണ്. ഏത് സൂറത്തിലാണ് പറയുന്നത്? ഇത് ഈസിയാണ്, ഡയറക്റ്റ് ആണ്. എല്ലാവർക്കും ബൈ ഹാർട്ട് അറിയാവുന്ന ബൈ ഹാർട്ട് അറിയാവുന്ന സൂറത്താണ്. അപ്പൊ ഏത് സൂറത്തിലാണ് ലീലത്തുൽ ഖദറാവിനെ കുറിച്ച് പറയുന്നത്? നമ്പറിലേക്ക് നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഹദീത് റംദാൻ. താങ്ക് യു. കൊറേ ദിവസങ്ങൾക്ക് ശേഷമല്ലോ ലൈൻ കിട്ടണല്ലേ? കൊറേ നാളായിട്ട് ശ്രമിക്കുന്നുണ്ട് കിട്ടാണ്ടാണ്. ഞങ്ങള് മിസ് ചെയ്തു ഹസിയാത്തനെ. അതെല്ലേ, കിയാമലയുടെ പള്ളിയിലൊക്കെ പോകണ്ടോ? ആ പോണുണ്ട്. ഞങ്ങളൊക്കെ ദുബായിലൊക്കെ താമസിക്കണേ. ദുബായിലെ ഷാർജയിലോ ഒരു ദിവസം പ്രോഗ്രാം കാണാണ്ടാവുമ്പോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. വിളിക്കാതിരുന്നേ, വിളിക്കാണ്ടല്ല കിട്ടാണ്ടാണ്. നമുക്ക് മ്യൂച്വലിയാണ് മിസ് ചെയ്തോണ്ടിരുന്നേ അല്ലേ? നമുക്ക് അങ്ങടും ഇങ്ങടും മിസ് ചെയ്യായിരുന്നു. അതെ അല്ലേ? ആണ്. എന്തായിരുന്നു കരഞ്ഞോണ്ടിരിക്കല്ലേ ബാക്കില്? ആ മോള് മോള്. എന്തായിരുന്നു ഇത്ത? എന്തായിരുന്നു സ്പെഷ്യൽ? ഹലോ പറഞ്ഞു. സ്പെഷ്യല് കഴിക്കാൻ കൊച്ചിപ്പുടി സംസാരമാണ് ഫോണില്. കൊച്ചി ABCD പറഞ്ഞിരുന്നു. എന്താ പറയണെന്ന് ചൊല്ലണോ ഫോണിക്കോട്? ഞങ്ങൾക്ക് വേണ്ടി എന്താ കൊച്ചു പറഞ്ഞത്? അസിയത്ത അവള് കുൽഹു അല്ലാഹു അത് ഓടിയതാണ്. മാഷാ അല്ലാ, ഞങ്ങക്ക് വോളിയം കുറവായി കേക്കാൻ പറ്റില്ല. വയസ്സായി കുഞ്ഞിന്? രണ്ടര വയസ്സ്. എന്താ കൊച്ചിന്റെ പേര്? ദിയ.
വലുതാവുമ്പോ മോടെ ഫുൾ ഖുർആൻ ബൈ ഹാർട്ട് ആക്കട്ടെ. മദ്രസയിൽ പോയ മതിയല്ലോ. നല്ല ടാലന്റഡ് ആട്ടോ. അപ്പൊ ഇപ്പഴേ വിടുന്നേ. പള്ളിയില് പോകുന്നുണ്ട് രാത്രി. അതെ വീട്ടിലിരുന്നാണോ നിസ്കരിക്കണേ? പള്ളിയില് പോണില്ല. ഇത്ത ഇതുവരെ ഞങ്ങൾ ഷോല് സമ്മാനം മേടിച്ചിട്ടില്ല. ഇത്ത എന്താണിത്? ഇന്ന് മേടിക്കണം. ഇൻഷാല്ലാ. ഫസ്റ്റ് ക്വസ്റ്റിലേക്ക് പോട്ടെ. ഇത്ത ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ക്വസ്റ്റ്യൻ ഇതാണ്, അതായത് ഖുറാനില് എത്ര തവണയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ വാക്ക് വന്നിരിക്കുന്നത്? ഞങ്ങള് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യനാ. ഓപ്ഷൻസ് വേണോ? ഓപ്ഷൻസ് 5 ആണോ 10 ആണോ 15 ആണോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പേര് ഖുറാനില് എത്ര തവണയാണ് വന്നിരിക്കുന്നത്? ഏതാണ് ആൻസർ? ചിന്തിച്ചിട്ട് ആൻസർ പറയൂട്ടോ. 5 ആണോ 10 ആണോ 15 ആണോ? ഇത്ത ആലോചിച്ചിട്ട് പറയോ. ഒരു ആൻസർ ആലോചിച്ചിട്ട് വരണം. പറഞ്ഞോ വേഗം വേഗോട്ടെ. അഞ്ചു തവണയാണ് മുഹമ്മദ്ന്നും ഒരിക്കൽ അഹമ്മദ്ന്നും ആണ് വന്നിരിക്കുന്നത്. ഖുറാനിലെ ഏത് സൂറത്തിലാണ് ഈസാ നബിയുടെ ജനതയെ പറ്റിയും മറിയം ബീവിയെ പറ്റിയും പറയുന്നത്? ഈസാ നബിയുടെ ജനതയെ പറ്റിയും മറിയം ബീവിയെ പറ്റിയും പറയുന്നത് ഏത് സൂറത്തിലാണ്? ഓപ്ഷൻ തരട്ടെ. ഇല്ല, ഞാൻ ഓപ്ഷൻ തരാം. ഇല്ല ഓപ്ഷൻ. സൂറ ബക്ര, സൂറ അഹ്സാബ്, സൂറ മറിയം. അങ്ങനെയാണോ? ഇത്ത തേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഇത് പറഞ്ഞ ഞങ്ങളുടെ വിന്നർ ആണ് ഇന്നത്തെ തേർഡ്. ഞങ്ങളൊരു അടിപൊളി പിക്ചർ ആണ് പിക്ചർ വന്നു. പിക്ചർ ടിവിയില് ഇപ്പൊ വരും. ഓക്കെ, ഈ പിക്ചർ ഐഡന്റിഫൈ ചെയ്യുക. ഓക്കെ, ഇത് മൂസാ നബിക്ക് വഹിയ കിട്ടിയ മലയാണ്. ഇത് ഈജിപ്തില് ഈജിപ്തിലെ മലയാണ്. ഈജിപ്തിലാണ് 40 ദിവസം മൂസാ നബി മലയിൽ താമസിച്ചതാണ്. 40 ദിവസവും രാത്രിയും മൂസാ നബി അലൈഹി സ്സലാം ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഇത് ഈജിപ്തിലാണ്. മൂസാ നബിക്ക് വഹിയ കിട്ടിയത് ഇവിടെയാണ്. ഇതൊക്കെ ക്ലൂസ് ആണ്. ഓപ്ഷൻസ് തരട്ടെന്നാ. ഓപ്ഷൻസ് ജബൽ അൽ നൂർ ആണോ, സീനാമല അതായത് തൂർ പർവ്വതം ആണോ, അതെയോ ജബൽ അൽ റഹ്മയാണോ? ജബൽ റഹ്മയാണോ, ജബൽ നൂർ ആണോ, സീനാമലയാണോ? ഇത്തൊക്കെ പറയാൻ പറ്റും. കമോൺ, ഇത്ത പറയൂ. സീനാമലയാണോ? കൺഗ്രാചുലേഷൻസ്. വിഷമം മാറിയില്ലേ? ഇതിനായിരുന്നു അള്ളാഹു വെയിറ്റ് ചെയ്യിപ്പിച്ചത്. അവസാനം ഒന്ന് ജാക്ക് പോട്ട് അടിച്ചില്ലേ? അപ്പൊ ഇത്തായിരുന്നത്തെ എപ്പിസോഡിൽ ആദ്യമായിട്ട് മൂന്നെണ്ണം പറയാം. ഫീമെയിൽ കോളറില്. അതെ, കഞ്ഞാലി ഇത്ത ലാസ്റ്റ് വരെ കാണുന്നേ. ഉണ്ടാവണം. പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ഞങ്ങൾ ഈ പെരുന്നാളിനൊരു സ്പെഷ്യൽ പ്രോഗ്രാം വയ്ക്കുന്നുണ്ട് വൈകിട്ട് 5 മണിക്ക്. അതില് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗസ്റ്റ് ആയിട്ട് വരാം. ഞങ്ങളുടെ ഒപ്പം ഇവിടെ ഇരിക്കാം. അതിനെടുക്കാനായിട്ട് എസ് എം എസ് അയക്കൂ. ഈ സ്പേസ് ഇത്താടെ പേര് സ്പേസ് ഇത്താടെ സ്ഥലം ദുബായ് ആണ് ഷാർജ. അതിന്റെ പേര് നിങ്ങളുടെ ഒരു കൂട്ടുകാരി പരിചയം ഉണ്ടാവും വേണമെങ്കിൽ എന്റെ കസിൻ ആയിട്ട് വരും. മോണാന്ന പേര്. മോണ മുഹമ്മദ് ആണോ? എന്റെ സീനിയർ ആണ്. കൺഗ്രാറ്റുലേഷൻസ്. താങ്ക് യു. അസ്സലാമു അലൈക്കും.
നമ്മളിപ്പോ വിളിച്ചത് കേൾക്കാൻ പറ്റില്ല, അടുത്ത പ്രാവശ്യം ഞങ്ങൾ വീണ്ടും ഓദിപ്പിക്കും. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് എന്തായാലും കേൾക്കുന്നതാണ്. യെസ്, വീട്ടിൽ പോയി ഞങ്ങൾ വോളിയം കൂട്ടി ഞങ്ങൾ കേൾക്കും. മോളെ എന്താ പറയണ്ടെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു, പക്ഷെ കേൾക്കാൻ പറ്റില്ല. സാറെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കേൾക്കാം എന്തായാലും. യെസ് ഞങ്ങൾ പരസ്യത്താർത്ഥ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങൾ പെരുന്നാളിന് സ്പെഷ്യൽ പ്രോഗ്രാം ആയിട്ടാണ് വരുന്നത്. വൈകിട്ട് 5 മണിക്ക് ലൈവ് പ്രോഗ്രാം ആണ്. അപ്പൊ ഞങ്ങൾ 3 ഗസ്റ്റുകളെ ഞങ്ങളുടെ ഒപ്പം ഇരുത്തുന്നതാണ്. അതിനു വേണ്ടി നിങ്ങൾക്ക് അതിൽ ഒരു ഗസ്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ SMS അയക്കുക, ഈദ് സ്പേസ് നിങ്ങളുടെ പേര് സ്പേസ് നിങ്ങളുടെ എമിറേറ്റിന്റെ പേര് ദുബായ് ഷാർജ ഏതാണെന്ന് വെച്ചാൽ അയക്കുന്നവരിൽ നിന്ന് ഞങ്ങൾ 3 ആൾക്കാരെ സെലക്ട് ചെയ്തു. സെയിം നമ്പർ തന്നെയാണ്, 3939. ഞങ്ങളുടെ SMS കോൺടാക്ട് സെയിം നമ്പറിലേക്ക് നിങ്ങൾ അയക്കണം. നിങ്ങളുടെ പേരും സ്ഥലം വെക്കാൻ മറക്കരുത്. യെസ്, സെലക്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഞങ്ങൾ 3 പേരെയാണ് ഞങ്ങൾ സ്റ്റുഡിയോയിൽ ലൈവ് ആയിട്ട് കൊണ്ടുവരിക. SMS കോൺടാക്ട് മറക്കണ്ട. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുന്ന ഖുർആനിലെ സൂറത്ത് ഏതാണ്? യെസ്, വേഗം SMS അയച്ചു കൊള്ളുക, വിന്നറിന് കിട്ടുക. മെഡിക്കൽ സെന്റർ വെറുതുമായി നൽകുന്ന അടിമൊളി ഹെൽത്ത് പാക്കേജ് ആണ് ഞങ്ങളുടെ ക്യൂസിന്റെ വീഡിയോ ലഭിക്കുക. ബോൺ വോയിന്റെ അടിമൊളി ട്രാവൽ ബാഗ് ആണ്. ഇത് രണ്ടുപേരാണ് കറക്റ്റ് ആൻസേഴ്സ് 3 എണ്ണത്തിന് നൽകിയ ഷൗക്കത്തുക്കായും ഹസിയായിട്ടായും. കൺഗ്രാറ്റുലേഷൻസ് രണ്ടുപേർക്കും. ലാസ്റ്റ് വരെ കാണുക. ഇപ്പോൾ പ്രോഗ്രാം മിസ് ചെയ്യുന്നവർ ഞങ്ങളെ പോലെ നിങ്ങൾക്ക് ഞങ്ങളെ പ്രോഗ്രാം റീടെലികാസ്റ്റ് കാണാം TVയിൽ മോർണിംഗ് 7 to 8 ആൻഡ് ഈവനിംഗ് 5 to 6. അല്ലെങ്കിൽ യൂട്യൂബിൽ ഞങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് പോയിരുന്ന് കാണാം. TV കാണാൻ പറ്റാത്തവർക്ക്, മിസ് ചെയ്യുന്നവർക്ക് വീണ്ടും കാണാവുന്നതാണ്. ഞങ്ങളുടെ വെബ്സൈറ്റ് ആയ ntvuae.com പോവാ, അവിടെ യൂട്യൂബ് ലിങ്ക് ഉണ്ടാവും. വി ഹാവ് എ കോൾ. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. വെൽക്കം ടു ഹരിയത് റംദാൻ. വെൽക്കം. ആരാ? എന്റെ പേര് റസീന. റസീന എന്ത് ചെയ്യണു റസീന? ഞാൻ ഹൗസ്വൈഫാണ്. ഹൗസ്വൈഫാണ്. എവിടെയാണ്? ദുബായിൽ നിന്നാണോ? ആ, ദുബായ്. ദുബായിന്നാണ്. എന്ത് ഐ മീൻ വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, ഒരു മോനുണ്ട്. എന്ത് പറ്റി ഇത്രനാളും വിളിക്കാതിരുന്നേ? ഹസ്ബൻഡിന്റെ മോന്റെ പേരെന്താ? ഹസ്ബൻഡിന്റെ അബ്ദുൽ സത്താർ. അബ്ദുൽ സത്താർ. മോന്റെ പേരോ? മോന്റെ മുഹമ്മദ് റസൽ. ഈ വർഷം നാട്ടിൽ പോകുന്നില്ല? ഇല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ. പെരുന്നാളിൽ ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഞങ്ങളൊരു സ്പെഷ്യൽ പ്രോഗ്രാം ആക്കുന്നുണ്ട് പെരുന്നാളിന്. അപ്പൊ അതിന്റെ സന്തോഷം കേൾപ്പിക്കൂ. ഇത്ര ഒച്ച കേട്ട് ആകെ ദുഃഖിച്ചിരിക്കുന്ന പോലെ. ഇപ്പൊ പള്ളിയില് പോകുന്നുണ്ട് ക്യാമ്പില്ല? അതേ വീട്ടിൽ തന്നെയാണോ? വീട്ടിൽ തന്നെയാ. പള്ളിയിൽ പോവാൻ പറ്റില്ല. പറ്റില്ല, കുഞ്ഞുള്ളേ കൊണ്ടല്ലേ. ഇത്ര ഞങ്ങളുടെ SMS കോൺടാക്ടിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? ഇല്ല. ഇല്ല ഇല്ല. എന്തി ഞങ്ങളത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ ആൻസർ പറയിപ്പിക്കാനായിട്ട്. ഓക്കെ, ഇന്നലെ ചോദിച്ചത് മസ്ജിദ് അക്സയിൽ നിന്ന് കാബയിലേക്ക് കിബില മാറ്റിയല്ലോ, അത് ഏത് ഹിജ്റ വർഷമാണ്? ഓപ്ഷൻസ് തരാം. 2nd വർഷമാണോ? 3rd വർഷമാണോ? 4th വർഷമാണോ? അത്ര മതി. 2, 3, 4? ഒന്നും ഓപ്ഷൻ ഇല്ലല്ലോ. 2, 3, 4, 5, 6, 7, 8, 9, 10. 2, 3? ഒരു ഓപ്ഷൻ എടുത്തു കളഞ്ഞു, ഇനി ഒന്നിന്ന് പറഞ്ഞു. 2, 3? ഇന്നലെ ഞങ്ങൾ ചോദിച്ചത് ഇത് സൂറത്തിൽ അതിനെ കുറിച്ച് പറയുന്നതായിരുന്നു. ഇന്ന് ഏത് ഹിജ്റ വർഷമായിരുന്നു സംഭവിച്ചെന്നാണ്? 2. കറക്റ്റ് ആണ്. ഞാൻ ക്ലൂ തന്നേനെ, പിന്നെ ക്ലൂ ഇൻട്രസ്റ്റ് ഇല്ലാതെ തരാമായിരുന്നു. ബദ്രയുദ്ധം നടന്ന ഹിജ്റ വർഷം എന്ന് ഞാൻ ചോദിച്ചു. എന്തായിരുന്നു ഇത്ര എന്ത് സ്പെഷ്യല്? ഇന്ന് കഴിച്ചില്ല, സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ചപ്പാത്തിയും. ചപ്പാത്തിയും ചിക്കൻ കറിയും. ഉണ്ടായിരുന്നു എനിക്ക് പത്തിരി ഉണ്ടായിരുന്നു. ചുമ്മാ കളിയാക്കുന്ന, ഇത്തൊന്നും കഴിക്കാത്തത് കൊണ്ട് ഇപ്പോഴാണ് ഞാൻ ഇവിടെ കുത്തി കുത്തി കളിയാക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങക്ക് സമ്മതിച്ചു കൊടുക്കണത്. എന്താ അറിയുന്നത്, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കണ്. ഓക്കെ, അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്, ഖുറാനില് എത്ര തവണ സദക്കേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? സദക്കേനെ കുറിച്ചിട്ട് എത്ര തവണ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്? ഓപ്ഷൻസ് തരട്ടെ. 125 ആണോ, 150 ആണോ, 175 ആണോ? ഇന്ന് ഫുൾ നമ്പർ ഡേ ആണ്. 150 ആണോ, 125 ആണോ, 175 ആണോ? ഇനിയും ഓർഡർ കളയണം. ശരി, 125 എടുത്ത് കളഞ്ഞു. 175 ആണോ? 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 175 ആണോ
ഇത് ആദ്യത്തെ പ്രാവശ്യം വിളിക്കുന്നല്ലേ, രണ്ടാം പ്രാവശ്യം വിളിച്ചാൽ ഇൻഷാല്ലാ മൂന്നെണ്ണം പറയും. വിളിക്കാൻ മറക്കരുതേ. ഇല്ല ഇല്ല, കൊറേ ട്രൈ ചെയ്താണ് കൂടെ കിട്ടിയതാ. ആ ഇനി തുടങ്ങിയ മുതൽക്ക് ശ്രമിക്കൽ തുടങ്ങിയതാണ്. ആ ഡ്രസ്, അപ്പൊ ഞങ്ങള് എസ് എം എസ് കോൺടെസ്റ്റിലും പങ്കെടുക്കും. അപ്പൊ അവിടെ ആ കിട്ടുന്നെങ്കിലോ സമ്മാനം. നമ്മളിപ്പോ വിളിച്ചത് റസീനാത്ത ആയിരുന്നു. റസീനാത്ത ഒരെണ്ണത്തിന് ഉത്തരം തന്നു, രണ്ടാമത്തെ പോയി. അപ്പൊ നമുക്ക് ഓൾറെഡി രണ്ട് വിന്നേഴ്സ് ആയിരിക്കും കാണാ. ഒന്ന് ഷൗക്കത്ത് തയ്യം, ഹസിയ തയ്യം, രണ്ട് പേരുമാണ്. സോ അവർക്ക് വിൻഡോ കിട്ടുക. ബോൺ വോയിസിന് അടിപൊളി ട്രാവൽ ബാഗ് ആണ്. എസ് എം എസ് ക്വസ്റ്റ്യൻ ആരും മറക്കണ്ട. യെസ്, ഞങ്ങളുടെ ബ്രേക്കിന്റെ ടൈം ആണ് ഇപ്പോൾ. അതിന് മുമ്പ് നമുക്ക് എസ് എം എസ് ക്വസ്റ്റ്യൻ പറയും. ക്വസ്റ്റ്യൻ എന്നാണ് ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുന്നത്. ഖുറാനിലെ സൂറത്ത് ഏതാണ്? വളരെ ഈസി ആണ്. ഫസ്റ്റ് ആയിട്ട് തന്നെ ലൈലത്തുൽ ഖദറിന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എത്ര അയക്കുക, നാളെ 8 PM ടൈം ഉണ്ട്. സോ ലെറ്റ്സ് ഗോ. അയക്കേണ്ട നമ്പർ 3939. വിന്നറിന് കിട്ടുക ജാൻസി മെഡിക്കൽ സെന്റർ വെറുതെ നൽകുന്ന അടിപൊളി ഹെൽത്ത് പാക്കേജ്. നമുക്കൊരു ബ്രേക്കിലേക്ക് പോവാം.